അക്കാഡമി സാഹിത്യ അക്കാഡമി സംഘടിപ്പിക്കുന്ന വെബ്ലൈൻ സാഹിത്യ പരമ്പരയിൽ ഇന്നത്തെ പരിപാടി കവിസന്ധ്യയാണ്. ഈ ഇടങ്ങളിൽ പങ്കെടുക്കുന്നവർ പ്രശസ്ത കവിയും ചിന്തകയുമായ ശ്രീമതി സാവിത്രി രാജീവൻ അവർ. ശ്രീമതി സാവിത്രി രാജീവൻ കേരളത്തിലെ പ്രസിദ്ധ കവിയും സാഹിത്യ അക്കാദമി അഡ്വൈസറി ബോർഡിൻ്റെ അംഗവുമായി സേവനം ചെയ്തിരുന്നു. അല്ലാതെ ഒരുപാട് രാഷ്ട്രീയ അന്തരാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുത്തവരാണ്. ഇന്ന് ഈ കവിസന്ധ്യയിൽ നിന്നുള്ള പ്രശസ്ത കവികൾക്കുള്ള സാഹിത്യവേദിയിൽ ഞാൻ ശ്രീമതി സാവിത്രി രാജീവൻ അവരുടെ സുസ്വാഗതം ചെയ്തുകൊണ്ട് അവരെ കവിതകളെ ആലാപിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നുണ്ട്. വെൽക്കം ടു സാവിത്രി രാജീവൻ ആൻഡ് ഓൾ ദി വ്യൂവേഴ്സ് ഓഫ് ദിസ് വെബ്ലൈൻ series. I welcome one and all for this program. I shall read my poem in Malayalam, then its translation English. കറുപ്പ്. സങ്കൽപ്പിച്ചതുപോലെ സുന്ദരമല്ല ഭൂമിയിലെ ജീവിതമെന്ന് ഭൂമിയിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന കാൽമുട്ടുകൾക്കടിയിൽ കിടന്ന് പിടയുമ്പോൾ അയാൾ അറിയുന്നു. ആ പിടച്ചിലിൽ അയാൾ പറയുന്നു, എൻ്റെ ശരീരം നുറുങ്ങുന്നു, എൻ്റെ കണ്ണിൽ ഇരുട്ട് നിറയുന്നു, എൻ്റെ വായിൽ ചോര, എനിക്ക് ശ്വസിക്കാനാവുന്നില്ല, എനിക്ക് ശ്വസിക്കാനാവുന്നില്ല, എനിക്ക്. നിങ്ങൾ കരുതുന്നു അയാളുടെ കറുത്ത ഉടൽ കാരിരുമ്പ് കൊണ്ട് തീർത്തതാണെന്ന്. നിങ്ങൾ കരുതുന്നു അയാളുടെ കറുത്ത ഉടലിലെ എല്ലുകൾ, നാഡിഞരമ്പുകൾ, കുടൽമാലകൾ ഇവ അനാട്ടമി ക്ലാസ്സിലോ ഡാവിഞ്ചിയുടെ കയ്യെഴുത്ത് പുസ്തകത്തിലോ കണ്ടും കേട്ടും വരച്ചും പഠിച്ച എല്ലുകളുടെയും ചേർപ്പുകളുടെയും മാംസവും ചോരയും ചേർന്ന സൃഷ്ടിയല്ലെന്ന്. ഒരു പക്ഷേ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചത് നിങ്ങളുടെ പൂർവികരെ മാത്രമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ എങ്ങനെയാണ് ദൈവങ്ങൾ ജനിക്കുന്നതിന് മുമ്പും ജനിച്ചതിനു ശേഷവും നിങ്ങളെപ്പോലെ അല്ലാത്തതിന് ഒരാളെ കൊല്ലാനാവുക, കാലങ്ങളോളം കൊന്നുകൊണ്ടേയിരിക്കാനാവുക? ഇനിയും എന്നാണ് നിങ്ങൾ തിരിച്ചറിയുക കറുപ്പ് ഒരു നിറം മാത്രമാണെന്നും നിങ്ങളുടെ വെളുത്ത ഉടൽ നിങ്ങളുടെ തിരഞ്ഞെടുപ്പല്ലെന്നും? ഇനിയും എന്നാണ് പരിണാമത്തിൻ്റെ മധ്യത്തിൽ എവിടെയോ ഉറച്ചുപോയ നിങ്ങളെ നിങ്ങൾ കണ്ടെത്തുക, നിങ്ങൾക്ക് കൈവിട്ടുപോയ നിങ്ങളെ? ഇനിയും എന്നാണ് നിങ്ങൾ കണ്ടെത്തുക ഞങ്ങളുടെ കറുത്ത തൊലിക്കുള്ളിലെ കാണാതെ പോയ നിങ്ങളെ? Now the translation. Black. Life on earth is not beautiful as imagined. He realizes as he lay thrashing under the knees that pushed him down into the earth. Life on earth is not beautiful as imagined. He realizes as he lay thrashing under the knees that pushed him down into the earth. In that struggle, he says, my body is splintering, my eyes darkness fills, in my mouth blood, I cannot breathe, I cannot breathe, I cannot, You think his black body is cast in wrought iron. You think the bones in his dark body, nerves, blood vessels, intestines, they are not the creation of bones and joints that you learned by seeing, listening, drawing in the anatomy class and from Da Vinci's text sketchbook. Perhaps you believe in the beginning God made your ancestors alone, or else how can you kill one for not being like you before the gods were born and after their birth? And through the ages, kill, keep killing. Now,
when will you realize that black is just a color, that your white body was not your choice? Now, when will you discover yourself stuck somewhere in the middle of evolution, the you that slipped out of your hands? Now, when will you discover beneath our dark skin the missing you? Now, when will you discover beneath our dark skin the missing you? ഗുരുത്വാകർഷണം. ഭൂമിയിലേക്ക് നിന്നെ ആകർഷിച്ചു നിർത്തുന്നത് എന്താണ്? ഈ ഹരിതാഭ, ഈ കുളിർകാറ്റ്, ഈ പുഴ, ഈ നീലരാവ് എന്നൊന്നും നീ പറയില്ല എന്നെനിക്കറിയാം. എന്തോ ഒന്നുണ്ടായിരുന്നു എന്നും അതിപ്പോൾ ഇല്ല എന്നും നീ പറയുന്നത് ഞാൻ കേൾക്കുന്നു. ആ ഉണ്ടായിരുന്നതെന്തോ അത് ഭൂതകാലത്തിൽ ആണ്ടാണ്ട് പോയി എന്നോ ആഴത്തിൽ മുങ്ങിത്തപ്പിയോ പരപ്പിൽ നീന്തിയോ നിനക്കത് കണ്ടുകിട്ടാൻ ആവില്ലെന്നും നീ പറയുന്നുണ്ടല്ലോ. എന്നിട്ടും എന്താണ് ഈ ഭൂമിയിൽ നിന്നെ ആകർഷിച്ചു നിർത്തുന്നത്? പാതാളത്തിൽ നിന്നെന്ന പോലെ നീ കേൾക്കുന്ന നിലവിളികൾ, നനച്ചിരിക്കാതെ ഹൈറോണിമസ് ബോഷിൻ്റെ നരകത്തിലെ കാഴ്ചകളിലൊന്ന്, നിന്റെ പ്രാർത്ഥനയിൽ ഇരുട്ടിൽ കൺ തുറന്നിരിക്കുന്നതോ, കാൽപ്പനികത ഒട്ടുമില്ലാത്ത, കേൾവിസുഖം ഒട്ടുമേയില്ലാത്ത വിലാപങ്ങൾ, വിണ്ട ഭൂമിയിൽ നിന്നും വിണ്ട മാനത്തു നിന്നും നനവറ്റ തൊണ്ടകളിൽ നിന്നുമുള്ളവ, നിന്റെ നിറം മങ്ങിയ കണ്ണുകൾ, ചിരി ഒട്ടുമേ വിടരാത്ത ചുണ്ടുകൾ, തേഞ്ഞ നെടുവീർപ്പുകൾ, ഇവ ഓരോന്നും ഒച്ച കേൾപ്പിക്കാതെ പറയുന്നുണ്ട് നിന്റെ വർത്തമാനം നിന്നെ ഈ ഭൂമിയോട് ചേർത്ത് നിർത്തുന്നേയില്ലെന്ന്. എന്നിട്ടും ആരോ എന്തോ എന്തിനോ നിന്നെ വിളിക്കുന്നുണ്ടെന്ന വ്യാജേന, എന്തോ തിരയാനുണ്ടെന്ന വ്യാജേന, എന്തോ കൊടുക്കാനുണ്ടെന്ന വ്യാജേന, എന്തോ എടുക്കാനുണ്ടെന്ന വ്യാജേന നീ ഇവിടെ നിൽക്കുകയാണ്. ഈ വർത്തമാനത്തിൽ, ഈ ഭൂഞരക്കങ്ങളിൽ കാതു ചേർത്ത് ഭൂമിയുടെ ആകർഷണത്തിൽപ്പെട്ട്. And the translation. Gravity. Oh, tell me, what pulls you to earth? I am sure you will not say it's the greenery, the breeze, the river, or this night of the enchanting blue moon. I hear you say there was something that exists no more. I hear you say you lost it in the depths of the past, diving deep into abyss, swimming vast into expanse. You say you are not able to retrieve what you once lost. Yet, why do you remain bound to this earth? Is it the howls from the hell that you can hear? Unexpectedly in your prayers, in the dark, did you see the hell in Hieronymus Bosch's painting? Look back at you. Their macabre laments emanating from parched earths, scorched skies, and dried up throats. Your eyes that lost their sparkle, lip that forgot to bloom smiles and worn sighs, they whisper to me that your present does not hold you close to this earth. Yet you pretend that someone needs you, that they are calling you to search, give, or take something. You linger into present, listening to the murmur of the seismic waves trapped in the earth's gravity. വിളക്ക് കൊളുത്തു, വിളക്ക് കൊളുത്തു. പനിയുടെ ചരടിൽ പിടിച്ച് പതുക്കെ നടന്നു വരികയായിരുന്നു അത്. പനിയുടെ മെലിഞ്ഞ ചരടിൽ പിടിച്ച് പതുക്കെ നടന്നു വരികയായിരുന്നു അത്. മേൽപ്പുറപ്പോ മറക്കുടയോ കാച്ചിലമ്പൊച്ചയോ ഇല്ലാതെ. പുലർകാലത്ത് ഉദിച്ചു നിന്ന ചന്ദ്രനും മരക്കൊമ്പിലിരുന്ന് തനിയെ മൂളുന്ന കൂമനും ആ വരവ് കണ്ടു. ചന്ദ്രൻ തൻ്റെ തിളങ്ങുന്ന കൈ ജനൽ കമ്പികൾക്കിടയിലൂടെ നീട്ടി ഉറങ്ങാതിരിക്കുന്ന അമ്മയെ തൊട്ടു. അപ്പോൾ ഇന്ന് വെളുത്ത വാവല്ലേ എന്നും നിലാവെളിച്ചം വല്ലാതെ തണുത്തിരിക്കുന്നല്ലോ എന്നും അമ്മ എൻ്റെ നേരെ ഉള്ളം കൈ വിടർത്തി. പനിയുടെ മഞ്ഞച്ച ചരടിൽ തെരുപ്പിടിച്ച് വാതിൽക്കൽ നിൽക്കുകയായിരുന്നു അപ്പോൾ അത്. അഴിച്ചിട്ട പിങ്കള കേശമോ രൂപമോ മണമോ നിറമോ ഇല്ലാതെ. അമ്പലത്തിൽ നിന്നുള്ള സുപ്രഭാത ഭേരിയും പള്ളിയിൽ നിന്നുള്ള വാങ്കുവിളിയും
തുടങ്ങുന്നതിന് മുമ്പേ അമ്മയെ ഉണർത്താനായി ജനലരികിൽ പക്ഷികൾ വന്നു. എന്നുമെന്ന പോലെ വിളക്ക് കൊടുത്തു, വിളക്ക് കൊടുത്തു എന്ന് തിടുക്കം കൂട്ടി ഈണത്തിൽ പറഞ്ഞു. ഈശ്വരന്മാർ പള്ളിയറയിൽ ഇരുട്ടത്ത് നിന്നു. ആ തക്കത്തിലാണ് നിഴൽ പോലുമില്ലാത്ത കാറ്റായി പനിക്കൊപ്പം അതകത്തേക്ക് കടന്നത്. ആ നേരമാണ് തിരി തെളിക്കാനായി അമ്മ എത്തുന്നതും കാത്തുനിന്ന ദൈവങ്ങളും മണ്ണും വെള്ളവും കാറ്റും മരങ്ങളും കിളികളും മനുഷ്യരും വർഷവും തിഥിയും ഋതുക്കളുമായുള്ള അമ്മയുടെ പൊക്കിൽ കൊടിക്കെട്ട് പെറ്റുവീണ കുഞ്ഞിൻ്റെ എന്ന വണ്ണം ക്ഷണത്തിൽ അതറുത്തത്. ഒരൊച്ചയും കേൾപ്പിക്കാതെ ആ ക്ഷണം തന്നെയാണ് വിളക്ക് കൊടുത്തു, വിളക്ക് കൊടുത്തു എന്ന് ജനൽപ്പടിയിൽ വന്നു പോയ ചെറുകിളിയെപ്പോലെ അമ്മ എന്നോട് ചൊല്ലിയത്. English translation. Lit the lamp, lit the lamp. Holding on to fever's thin thread, walking slowly, softly it came, with no shawl, no umbrella cover, no antlers tinkle. In early dawn, the moon still risen, and on the branch, the owl hooting alone saw this coming. The moon stretched its arm radiant through the window and touched the unsleeping mother. Then mother opened her palm to me. Is it not full moon today? The moonshine is strangely cool today. Clutching fever's yellow thread, it stood at the door then, with no unfurled mane of golden red, no foam of smell or color, before the temple's morning songs and the mosque prayer call to wake up my mother, as on every day came night birds to the windowsill. Lit the lamp, said they in hasty sing-song. Gods in their chamber stood in darkness. At the moment, shadowless as a breeze, it passed inside alongside the fever. It was then it cut in an instant, as if for a newborn babe. With no noise heard, my mother's umbilical cord tied to the gods waiting for her to lit the lamp. To earth, water and wind, to trees, birds, humans, the year, date and seasons. That instant too was when mother said to me, like that little bird which came and went from the window, lit the lamp, lit the lamp. രണ്ട് കവിതകൾ. രോഗം. രോഗം ഒരവസ്ഥയല്ല, അത് ഏകാന്തതയുടെ മറ്റൊരു പേരാണ്. രോഗികളുടെ കടലിലായാലും രോഗികളുടെ പറുദീസയിലായാലും രോഗികളുടെ കോട്ടയിൽ രോഗക്കിടക്കയിൽ എന്ന് വേണ്ട രോഗികളും രോഗങ്ങളും ചേർന്നൊരുക്കുന്ന പരേഡുകളിലായാലും ആകാശം കീഴടക്കി പറക്കുന്ന തവിട്ടു നിറമുള്ള ആ പരുന്തിനെ പോലെ ഏകാന്തത നിങ്ങൾക്ക് ചുറ്റും ഒഴിയാതെ വട്ടമിട്ട് പറക്കുന്നുണ്ടാകും. ചിറകടി ഒച്ചയായി നിങ്ങൾ കേൾക്കുന്നത് തൻ്റെ തന്നെ ഹൃദയമിടിപ്പായിരിക്കും. മരണം ഇടത്തുനിന്നും വലത്തുനിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ദൃഢാലിംഗനം ചെയ്ത് അഗാധമായ ചുഴിയിലേക്കെന്ന പോലെ താഴ്ത്തുന്ന നേരം ചുഴിയുടെ ചുമരിൽ തെളിഞ്ഞു മറയും പിരമിഡിനുള്ളിലെ ചിത്രലിപികൾക്കു സമം മരിച്ചവരുടെ സന്ദേശങ്ങൾ. വായിക്കാൻ ശ്രമിക്കേണ്ട. ഭൂതവർത്തമാന ഭാവി കാലങ്ങളും വ്യാകരണങ്ങളും ഇല്ലാത്ത ഭാഷയാണത്. നാമകൃതി ഭേദമില്ലാത്തത്, നിങ്ങൾ പഠിക്കാത്തത്. Two poems. Disease. Disease is not a state. It is another name for loneliness. Even if it's a sea of invalids, a paradise
of invalids, a castle of invalids on the sick bed, or at a parade of patients like a pariah kite that conquers the sky. Brown colored, loneliness will fly around you and never leave you. What sounds like its wings flapping is your heart beating. Death. Death embraces you from left, right, front, and back and sinks you into an abyss in the walls of that whirlpool. Flashes messages left to you by the dead, like the scripts inside a pyramid. Don't try to read, no past, present, future, or grammar to that language. No noun or verb, neither you have learned it. കവിതയുടെ പേര് ശരീരവേദന. ഇന്ന് വേദന അധികമുണ്ട്. വാർത്തകളിൽ കൊലപാതകങ്ങളും ബലാത്കാരങ്ങളും ആർത്തലച്ചെത്തി ഉൾഭിത്തിയെ ഉലയ്ക്കുന്നു പതിവ് പോലെ. വേദന ചിറകൊതുക്കി ധ്യാനത്തിലാണ്ട പക്ഷിക്കു സമം തോളെല്ലിൻ ശിഖരങ്ങളിൽ ചേക്കേറിയിരിക്കുന്നു. വാരിയെല്ലിൽ ഇരുകാലുകളുമൂന്നി അതിൻ്റെ കണ്ണുകൾ ഇന്നലത്തേതുപോലെ തന്നെ, ഉപ്പൻ്റേതുപോലെ ചുവന്നും തണുത്തും. എന്നാൽ കഴുകൻ്റേതുപോലെ നിർവികാരവും നിർമ്മമവുമാണ് അതിലെ തിളക്കങ്ങൾ. വേദന അതിൻ്റെ അറ്റമില്ലാത്ത കൈ നീട്ടി അവയവങ്ങളെ സ്പർശിക്കുന്നു. രക്തബന്ധുവെന്ന വ്യാജേന തോളിലിരുന്ന് ചെവിയിലേക്കും നെഞ്ചിൻകൂട്ടിലിരുന്ന് ഹൃദയത്തിലേക്കും വാരിയെല്ലിൽ ഊന്നി നിന്ന് വൻകുടലിലേക്കും കനൽക്കട്ടകൾ പോലെ ചുവന്ന വിരലുകൾ പരത്തിത്തടവുന്നു. ആ നേരം വടക്കുനിന്ന് തെക്കോട്ടേക്ക് ഒരു തീവണ്ടി കുതിക്കുന്നു, ശരീരം ഇളക്കിക്കൊണ്ട്. അതിൽ ബുദ്ധിജീവികൾ വെട്ടേറ്റ് തലപോയവൻ്റെ വേദനയെക്കുറിച്ച് പറയുന്നു. അതിൽ ബുദ്ധിജീവികൾ വെട്ടേറ്റ് തലപോയവൻ്റെ വേദനയെക്കുറിച്ച് പറയുന്നു. അയാൾക്ക് കൊടുക്കേണ്ട വേദന സംഹാരിയെക്കുറിച്ച് പറയുന്നു. വേദനയുടെ രാഷ്ട്രീയവും ശാസ്ത്രവും പറയുന്നു. തലപോയവനാകട്ടെ മരിച്ചിട്ടും ഉണർന്നിരിക്കുന്നതായി നടിക്കുന്നു. വേദന ഇപ്പോൾ അതിൻ്റെ ചിറകുകൾ പതുക്കെ പതുക്കെ വീശുകയാണ്. പാട്ടുകട്ടിലിൽ എന്ന പോലെ കിടക്കുന്ന ഉടലിനെ ചുടുകാറ്റിൽ ഉരുക്കുകയാണ്. വേനലിൽ വിണ്ട വയലെന്ന പോലെ വിണ്ടുകീറിയ ഉടലിൽ ചോരയീറ്റുകയാണ്. അപ്പോൾ തോൽക്കാൻ മടിക്കുന്ന ഉടൽ അതിൻ്റെ മെലിഞ്ഞുണങ്ങിയ 10 കൈവിരലുകൾ വിടർത്തിയും വഴങ്ങാത്ത കാൽമുട്ടുകൾ കൂട്ടിയും ചിന്മുദ്രകൾ കാണിക്കുന്നു. ഒടുവിൽ ഞാൻ പെറ്റ വേദനപ്പാമ്പിൻ കുഞ്ഞുങ്ങളെ എന്ന് ഒറ്റയാർപ്പിനാൽ ഇരുട്ടിൻ്റെ മടക്കുകളിലേക്ക് എല്ലാ വേദനകളെയും ആഞ്ഞു ചുഴറ്റിയെറിയുന്നു. അവയാണ് ഉൽക്കകളായും ഇടിമിന്നലായും ഇരുൾമുറ്റിയ രാത്രികളിൽ നിന്ന് നിങ്ങളുടെ കണ്ണുകളിലേക്ക് ചില നേരം ഓർമ്മിറങ്ങുന്നത്. English translation. Body ache. Today it pains too much. In the newspapers, murder and rape screech into the trembling walls of my mind, as usual. Pain, like a brooding bird with its feathers tucked in, settles in the upper branches of my shoulders, raising itself on legs planted firm on my ribs. Its eyes are same as yesterday, cold and red, like a kukal. But forbidding, frigid is the sheen on its feathers, a vulture perhaps. Pain stretches its endless arms to caress the organs of my body, faking a familiar relationship, finds the way to my heart from the rib cage, to my large intestine from the spine,
touching me with his cold, red fingers, tender. A train departs from the north to the south. At that moment, body shudders. The intellectuals who are passengers in this train tell the story of the headless man, his pain, and the painkillers to be given to him. They discuss the politics and the science of pain, while the headless man pretends to listen even though he has no head. Pain begins to flutter his wings gently, blowing hot air into the rocking body, resting on a swimming bed, melting, dripping blood into the fallows of a field, cracking in summer heat. Then the body that refuses to give up opens all 10 famished fingers and bends the knocked knees to show mudras. At last, to toss the pain into the folds of the night, screaming once and forever, I have given birth to the snake children of pain. They are what you see as lightning and shooting stars on intense dark nights, dissolving into the corner of your eyes sometimes. ശ്രീമതി സാവിത്രി രാജീവൻ അവர்கள் സാഹിത്യ അക്കാദമിക്ക് വേണ്ടി താങ്കളുടെ കവിതകൾ ഇംഗ്ലീഷ് വിവർത്തനത്തിലും കവിതകളെ ആലാപിച്ചിട്ടുണ്ട്. അവർക്ക് സാഹിത്യ അക്കാദമി വകയിൽ എൻ്റെ വൈയക്തിക നിലയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. താങ്കൾ എല്ലാവർക്കും ഈ വെബ് ലൈൻ വ്യൂവേഴ്സ് എല്ലാവർക്കും സാഹിത്യ അക്കാദമി വകയിൽ നന്ദി.